AAC ബ്ലോക്കിൻ്റെ ഉറപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു വീഡിയോ എടുക്കുന്നതാണ്. ഇത് ബാത്റൂമിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെക്കാൻ വേണ്ടിയിട്ട് വെട്ടിപ്പൊളിച്ചിട്ട് കളഞ്ഞിട്ടുള്ളതാണ്. ഇത് വെറും 6 ഇഞ്ച് കനുള്ള 6 ഇഞ്ച് വീതിയുള്ള AAC ബ്ലോക്കാണ്. ഏകദേശം 5 ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞു. 1 ഇഞ്ചേ ഉള്ളൂ ഈ കാണുന്ന. അതിൻ്റെ ബാക്കി കട്ട 1 ഇഞ്ച് ബാക്കിയുള്ളൂ. ഇത് മറ്റേ ബ്രിക്കാണെങ്കിൽ, നമ്മുടെ സാധാരണ കോൺക്രീറ്റ് ബ്രിക്കാണെങ്കിൽ ഇത് മൊത്തം പൊളിഞ്ഞു പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ 1 ഇഞ്ചിന്മേ പിടിച്ച് നിൽക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് ഈ കാണുന്ന പോർഷനൊക്കെയും കട്ട് ചെയ്ത് കളഞ്ഞു. 1 ഇഞ്ചോ ബാക്കി ഉണ്ടാവുള്ളൂ കഴിഞ്ഞാൽ അതിൻ്റെ പിൻഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും 5 ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടും ബ്ലോക്കിന് എനക്കില്ല. അതായത് ബ്ലോക്ക് പൊളിഞ്ഞു പോവില്ല. എത്രത്തോളം കൂട്ടിപ്പിടുത്തം ഉണ്ട് എന്ന് ഇതിന് മനസ്സിലാക്കാം. ഇത് ബ്രേക്കർ വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, കാണാം. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതായത് 6 ഇഞ്ച്, വെറും 6 ഇഞ്ച് മാത്രം വീതിയുള്ള കട്ട ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞത്. അതായത് കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കട്ട് ചെയ്ത് കളഞ്ഞിട്ടും യാതൊരു കുഴപ്പമില്ലാത്തൊരു ബ്രിക്കാണ്. മറ്റേ ബ്രിക്കായിരുന്നെങ്കിൽ ഈ കട്ട മൊത്തം പിന്നിലേക്ക് തള്ളി പോയിട്ടുണ്ടായിരിക്കും. ആ കട്ട അവിടെ ഉണ്ടാവില്ല. ഇവിടെ ഒരു ഹോളായിരിക്കും കാണാൻ നിങ്ങൾ ഇങ്ങനെ പിടിക്കുമ്പോൾ. അപ്പോൾ ഇത്രത്തോളം ഉറപ്പ് ഇതിനുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് ഈ കട്ട ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ.